അവസാനം ബയോ ടോയ്ലറ്റ് ആണ് കേട്ടോ, ഫിറ്റഡ് വിത്ത് ബയോ ടോയ്ലറ്റ് ആണ്. തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ സെറ്റപ്പ് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നല്ല എ സി ഒക്കെ സെറ്റപ്പ് ഉണ്ട്, ഫുള്ള് എ സി സെറ്റപ്പാണ്. പിന്നെ സെറ്റപ്പ്, പിന്നെ പ്ലഗ് ഉണ്ട് കേട്ടോ. പ്ലഗ് കൃത്യമായിട്ട് പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലുണ്ടൊരു പ്ലഗ്. പിന്നെ ഇത് ലൈറ്റുണ്ട്, ഇത് ലൈറ്റാണ്. ലൈറ്റ് ഉണ്ടോ, സ്പെഷ്യൽ ബ്രീഡിങ് ലൈറ്റ് ആണെന്നാണ് പറയുന്നത്.